ഹായ് ഫ്രണ്ട്സ്, അസ്സലാം വലൈക്കും, വെൽക്കം ടു വരാസ് വേൾഡ്. അപ്പോൾ നിങ്ങളെല്ലാവരും തമ്പനെല്ലാം കണ്ട പോലെ തന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു കാപ്സിയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു കാപ്സിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കാപ്സിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ കാപ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 8 ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. ലെഗ് പീസ് തന്നെ വേണമെന്നോ നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് സോക്ക് ചെയ്ത് വെക്കേണ്ട ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വിനെഗറാണ്. ഞാനിവിടെ ഒരു കാൽ കപ്പ് വിനെഗറും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി വേണം. ഇവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ഞാനിവിടെ നന്നായിട്ട് ചതച്ച ജിഞ്ചർ ഗാർലിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഈ ചിക്കനെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. നല്ല ഒന്ന് എല്ലിൽ തട്ടുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ വരയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബാറ്ററിലേക്ക് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. നമ്മൾ ഏകദേശം 1 മണിക്കൂറോളം ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം 1 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി വേണം. അപ്പോൾ നമുക്കതൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. ഞാനിവിടെ 1/2 കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി വേണം. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയിൽ മഞ്ഞളും കൂടി കൂട്ടിച്ചേർത്ത് പൊടിച്ചതുകൊണ്ടാണ് ഈ ഒരു കളറിൽ നിൽക്കുന്നത്. പിന്നെ നമുക്ക് പെപ്പർ പൗഡർ വേണം. ഞാനിവിടെ 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് റെഡ് ചില്ലി പൗഡറാണ്. ഞാനിവിടെ 1/2 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മല്ലിപ്പൊടിയിലുള്ളത് കൊണ്ട് കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ 1 ടീസ്പൂൺ ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ചിക്കനെ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ വരയിട്ട ആ ഭാഗത്തൊക്കെ നന്നായിട്ട് ഈ ഒരു പൊടി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ചിക്കനിൽ നന്നായി കോട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു ബൗളിൽ സാധാരണ വെള്ളം എടുക്കാം. അതിലേക്ക് 1 സെക്കൻഡ് നമ്മളിതൊന്ന് ഇറക്കി വെക്കണം. എല്ലാ ഭാഗത്തും നനയുന്ന രീതിയിൽ ഇതൊന്ന് ഇറക്കി വെച്ചു കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ ഒരു മൈദാമാവിൽ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒന്ന് മൈദാമാവിൽ കോട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ വേറെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് ഒന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന പൊടിയെല്ലാം ഒന്ന് തട്ടിക്കൊടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് ചൂടോട് കൂടിയിട്ടുള്ള എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചൂടോട് കൂടിയിട്ടുള്ള എണ്ണയിലിട്ട് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ക്യാബ്സി ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റണം. ഏകദേശം നമ്മൾ ക്യാബ്സി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പം നമ്മുടെ ക്യാബ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ക്യാബ്സിയാണ്. നമ്മൾ ക്യാബ്സിൻ്റെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റുള്ള ഒരു ക്യാബ്സിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറത്ത് നല്ല ക്രഞ്ചി ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മളായ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ വെച്ചിട്ടുണ്ട് ഞാൻ ഇതേപോലെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.